ഹലോ, ജുജുമാസ് കിച്ചൺ ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ജുജുമ വന്നിരിക്കുന്നത് വാഴക്കൂമ്പ് വെച്ചിട്ടുള്ള രണ്ട് റെസിപ്പീസ്, അതായത് ഒറ്റ വാഴക്കൂമ്പ് വെച്ചിട്ട് നമുക്ക് രണ്ട് പ്ലേറ്റിലേക്കാക്കി വെക്കാൻ പറ്റുന്ന, പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് റെസിപ്പീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഇതിനു വേണ്ടി ആദ്യം നമ്മുടെ പറമ്പിൽ പോയിട്ട് വാഴയിൽ നിന്നും ഒരു വാഴക്കൂമ്പ് പൊട്ടിച്ചെടുത്തു. അത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എല്ലാ വാഴയുടെ കൂമ്പും കഴിക്കാൻ പറ്റില്ല എന്ന്, ചില വാഴയുടെ കൂമ്പ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഈ വാഴക്കൂമ്പ് വെച്ചിട്ടുള്ള ഒരു ഹെൽദി തോരനാണ്. അതിനായിട്ട് ഇതിൻ്റെ ആ പൂവുള്ള അത്രയും പോളകൾ നമ്മൾ പൊട്ടിച്ചെടുക്കണം. പൂവ് കിട്ടുന്ന അത്രയും പോളകൾ, പൂവ് കളയരുത്, നമ്മുടെ അടുത്ത റെസിപ്പി പൂവ് കൊണ്ടാണ്, അപ്പോൾ അതുകൊണ്ട് ആ പൂവ് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ നന്നായിട്ട് കഴുകിയിട്ട് റൗണ്ടായിട്ട് ഇങ്ങനെയൊന്ന് അരിഞ്ഞെടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ കൊത്തി അരിയാണ് ചെയ്യുന്നത്. നേരത്തെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കുഞ്ഞിതായിരിക്കുന്ന സമയത്തൊക്കെ ഉമ്മ ഇത് കത്തി വെച്ചിട്ട് ഇങ്ങനെ കൊത്തി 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 അങ്ങനെയാണ് അരിഞ്ഞെടുക്കാറുള്ളത്. എന്നിട്ട് അതൊരു മുള്ള് വെച്ച് ചുറ്റിയിട്ടാണ് അതിൻ്റെ ആ പശ കളയുന്നത്, ആ നൂല് പോലെയുള്ളത്. ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ചോപ്പറിലേക്ക് ഇതുപോലെ റൗണ്ടായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ഹാഫ് ആക്കിയിട്ട് ചോപ്പറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല കുഞ്ഞതായിട്ട് നമുക്ക് കൊത്തി അരിയുന്ന പോലെ തന്നെ അത്രയും ചെറുതായിട്ട് തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് അതിൻ്റെ ആ നൂല് കളയാൻ വേണ്ടിയിട്ട് ഒരു ഈസി ആയിട്ടുള്ളൊരു ട്രിക്കും കൂടെ ചുരുമ ഇപ്പോൾ കാണിച്ചു തരും. അങ്ങനെ ചോപ്പറിലേക്ക് ഇട്ടിട്ട് നല്ല ചെറുതാക്കിയിട്ട്, ഏറ്റവും ചെറിയതാക്കിയിട്ട് നമ്മളിതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമ്മളൊരു വേറൊരു ഡിഷിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിൻ്റെ നൂലെങ്ങനെയാണ് കളയുന്നതെന്ന് വെച്ചാൽ, കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് എടുക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നതിനെ ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുക്കുക. അങ്ങനെ തിരുമ്പുന്ന സമയത്ത് നമ്മുടെ കൈയിൻ്റെ വിരലുകളിലേക്ക് ഈ അതിൻ്റെ നൂലുണ്ടല്ലോ, ആ നൂല് ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതിലെ നമ്മളിതുപോലെ ഇതിങ്ങനെ നൂല് ഈ മുള്ളിട്ടിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു പാടുള്ള പണിയായിട്ടാണ് എനിക്ക് ആദ്യമൊക്കെ തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ട്രിക്ക് ചുരുമ ചെയ്യുന്നത് കണ്ടിട്ടാണ് പിന്നെ അത് ഇത്രയും ഈസി ആയിട്ടുള്ള പണിയാണല്ലോ എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതാ ഇതേപോലെ വെളിച്ചെണ്ണ ചുറ്റിയിട്ട് ഒന്ന് നന്നായി തിരുമ്പി കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലേക്ക് കിട്ടും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ, അത്ര ഈസിയാണ് ഇത് അതിൻ്റെ നൂല് കളഞ്ഞെടുക്കാൻ വേണ്ടി. നമ്മുടെ ആദ്യത്തെ റെസിപ്പി തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വയ്ക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. കടുകെല്ലാം പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സവോള നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുക. നമ്മൾ നോർമലി തോരൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ അത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒന്നാണ് ഈ വാഴക്കൂമ്പ് വെച്ചിട്ടുള്ള തോരൻ എന്ന് പറയുന്നത്. ഇത് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയബറ്റിക്സ് ഉള്ളവർക്കും അതുപോലെ കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും, പിന്നെ അതിൽ വൈറ്റമിൻ എ ഡി സി അങ്ങനെ വൈറ്റമിൻസ് ഒരുപാട് ഉള്ള ഒന്നാണ് ഈ വാഴക്കൂമ്പ്. മെയിനായിട്ടും ഇത് ഫൈബറിൻ്റെ ഒരു കലവറ തന്നെയാണ്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒന്നാണ്, നാരുകൾ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് വാഴക്കൂമ്പ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ സെൽസിനോട് ഫൈറ്റ് ചെയ്യും എന്നാണ് പറയപ്പെടുന്നത് ഇത്. പിന്നെ ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ പാല് കൊടുക്കുന്ന അമ്മമാർക്ക് ഒരുപാട് പാലുണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് യൂസ്ഫുൾ ആണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ട് ഒന്നാണ് ഈ വാഴക്കൂമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സവാള ഇട്ടിട്ട് അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ക്രഷ്ഡ് ചില്ലിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് അതിൻ്റെ ആ ഒരു കുത്തൊന്ന് മാറിഞ്ഞിട്ട് വരളക്കിയിട്ട് നമ്മൾ നമ്മുടെ വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഇതധികം സമയമൊന്നും വേണ്ടി വരില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ മസാലയെല്ലാം കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ആ മസാലയെല്ലാം തന്നെ എല്ലാം ഈ എല്ലാം നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഇത്രയും വാഴക്കൂമ്പിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇതിന് കൊടപ്പൻ എന്നാണ് പറയുന്നത് കേട്ടോ. കൊടപ്പൻ എന്നുള്ള പേര് എവിടെയൊക്കെ ഉണ്ടോ എന്നറിയില്ല, അതുകൊണ്ടാണ് ഞാനെപ്പോഴും വാഴക്കൂമ്പ് എന്നുള്ള പേര് തന്നെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നന്നായിട്ട് ഇതായി. ഇപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞ് ശരിക്കും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചെരുവി ഇടാം. തേങ്ങ ചെരുവിയതിട്ടാൽ നല്ല ടേസ്റ്റാണ്, ഇട്ടില്ല എന്നുണ്ടെങ്കിലും നല്ലതാണ്. അത്രേ ഉള്ളൂ. എന്നിട്ട് ഡ്രൈ ആയിട്ട് എടുക്കുന്നതാണ്, ആ വെള്ളം ഒട്ടും ഇല്ലാതെ ഡ്രൈ ആയിട്ട് എടുക്കുന്നതാണ് ഈ തോരൻ നല്ല ടേസ്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ആ വെള്ളം മൊത്തവും ഒന്ന് വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കാൻ ശ്രമിക്കുക. അടുത്ത റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴപ്പൂവ്. നമ്മൾ നേരത്തെ ആ ഓരോ പോളയിൽ നിന്നും ഉള്ളിൽ ഉണ്ടായിരുന്ന ആ വാഴപ്പൂവില്ലേ, ആ പൂവാണ് അടുത്ത നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കടലമാവാണ്. 5 ടേബിൾ സ്പൂൺ കടലമാവും, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും, 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും, പിന്നെ നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത് മുളകുപൊടി 1 ടേബിൾ സ്പൂൺ മുളകുപൊടിയും, പിന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി വേണം, മഞ്ഞൾപ്പൊടിയും വേണം. മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഇട്ടാൽ മതിയാവും. പെരിഞ്ചീരകത്തിൻ്റെ പൊടി നമ്മളൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ കായപ്പൊടി വേണം, കായപ്പൊടി ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ഐറ്റംസ് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ബാറ്റർ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇതിൽ ചേർക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. അപ്പം അത് എന്തായാലും മിസ്സാക്കാതിരിക്കുക. അതുപോലെ തന്നെയാണ് കായപ്പൊടിയും. ഈ രണ്ട് പൊടികളും നല്ലൊരു ഫ്ലേവർ നമ്മുടെ ഈ ഒരു ഫ്രൈക്ക് കൊടുക്കും. അപ്പോൾ അത് രണ്ടും സ്കിപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുക. ഉപ്പ് ആഡ് ചെയ്തിട്ട് കുറച്ച് മാത്രം വെള്ളം ആഡ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ബജിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ബാറ്ററാണ് വേണ്ടത്. ഭയങ്കര ലൂസായിട്ട് പോകാൻ പാടില്ല, അത്യാവശ്യം കട്ടിയിൽ തന്നെ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ആദ്യം ഒന്ന് സ്പൂൺ വെച്ച് ചെയ്യുക, എന്നിട്ട് കൈ വെച്ചിട്ട് ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ ഉടച്ചെടുക്കുക. ഒട്ടും കട്ട ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാലാണ് കട്ടയില്ല അത് നമുക്ക് ശരിക്കും ആ ഒരു ബാറ്ററാക്കി എടുക്കാൻ പറ്റുന്നത്. ഈ ഒരു റെസിപ്പി നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അല്ലെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ജുജുമ ഇതുണ്ടാക്കിയിട്ട് ഞാനിത് കഴിക്കുന്നത്. പക്ഷേ ഈ പൂവൊക്കെ വെച്ചിട്ട് ഈ ബജി പോലെ പൊരിച്ചെടുക്കാൻ പറ്റുമെന്ന് ഞാൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നോർമലി ഈ പൂവ് ഇത് എന്താ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഇത് തോന്നൂലേ, പക്ഷെ നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് എങ്ങനെയാണെന്നുള്ളത് ഇത്തിരി പണിയാണ്. അത് ഞാൻ കാണിച്ചു തരാം. പണിയെന്നല്ല, അത് ഇത്തിരി ഒരു കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. അതായത് ഒരു ഡിഷിൽ വെള്ളത്തിലേക്ക് ഉപ്പും ഒരു 1/2 ടീസ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്തിട്ട് ആ വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ പൂവിനെ ഇട്ട് കൊടുക്കുന്നത്. ഈ പൂവ് ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതെ ഈ ഉള്ളിലുള്ള ഈ ഒരു പോളയും പിന്നെ അതിൻ്റെ ഉള്ളിൽ ഏറ്റവും വലുതായിട്ട് നിൽക്കുന്ന ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു പൂവുണ്ട്. ഇത് രണ്ടും നമ്മൾ ആദ്യം എടുത്ത് മാറ്റണം. അത് രണ്ടുമാണ് അതിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ. അത് രണ്ടും മാറ്റിയിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഒന്നുകിൽ ഈ ഉപ്പും ചെറുനാരങ്ങനീരും കൂടെ ചേർത്തിട്ടുള്ള വെള്ളം, അതല്ലെങ്കിൽ മോരും വെള്ളം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് യൂസ് ചെയ്യാം. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഈ പൂവ് പെട്ടെന്ന് കളറ് മാറും അത്രേ. അപ്പോൾ ആ കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് കാര്യം ഇത് ഓരോന്ന് എടുത്ത് ഈ പോള മാറ്റി ഉള്ളിത്തെ പൂവ് മാറ്റി വരുമ്പോൾ ഇത്തിരി സമയമെടുക്കുമല്ലോ. അപ്പം ആ സമയത്തിനുള്ളിൽ ക്ലീൻ ചെയ്തതെല്ലാം തന്നെ എന്താ കറുത്ത് പോവാതിരിക്കാൻ വേണ്ടി ആ ഫ്രഷ്നെസ്സിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ നമുക്കുള്ളത് കണ്ടോ. നല്ല കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. ഈ കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഈ ക്ലീൻ ചെയ്ത് വെച്ച ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ആ പൂവിനെ നമ്മളിതുപോലെ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാറ്ററിലേക്ക് ഇട്ടിട്ട് അതെല്ലാം നന്നായിട്ട് കോട്ടഡ് ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കിയിട്ട് അത് മിക്സ് ചെയ്തെടുക്കുക.
ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ നമുക്ക് പൊരിക്കാവുന്നതാണ്. ഇത് മാറ്റി വെക്കുക, കുറച്ച് നേരം മാറിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അപ്പം തന്നെ എടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഈ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ വേണമെങ്കിൽ നമുക്കിത് ഇതേപോലെ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് എന്നിട്ട് പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നതാണിത് കേട്ടോ. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാവുമ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചു മറിച്ച് വേഗം ഫ്രൈ ആയി കിട്ടും. ഇത് വേഗം തന്നെ നമുക്ക് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പണ്ടൊക്കെ ഈ വാഴക്കൂമ്പ് വെച്ചിട്ടുള്ള തോരൻ എപ്പോഴും വീടുകളിൽ ഉണ്ടാവുന്ന ഒന്നാണ്. അത്ര ന്യൂട്രീഷ്യസ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടിയാലും ഇങ്ങനെ വീട്ടിലെ ഉമ്മയും വലിയമ്മയൊക്കെ ഇത് ചെയ്തെടുക്കും. പക്ഷേ നമ്മളിവിടെ ഫ്ലാറ്റിലൊക്കെ ആവുന്ന സമയത്ത് സൂപ്പർ മാർക്കറ്റ്സിലെല്ലാം ഇപ്പോൾ ഈ വാഴക്കൂമ്പ് അവൈലബിൾ ആണ്. രണ്ട് കാരണം കൊണ്ടാണ് വാങ്ങിക്കാത്തത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലതിൻ്റെ വാഴക്കൂമ്പ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ടും, അപ്പോൾ ഇത് ഏത് വാഴയുടെ ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടും പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് ഓർത്തിട്ടും കൂടി. കാര്യം ഈ മുള്ള് നമുക്ക് കൊത്തി അരിയണം, പിന്നെ ഈ മുള്ള് ചുറ്റിയിട്ട് വേണം ഇതിൻ്റെ ആ നൂലെടുക്കാനെന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഈ ട്രിക്സ് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലാറ്റ്സിലുള്ളവർക്കും പിന്നെ ഇപ്പോഴുള്ള ഇപ്പോൾ കുക്കിംഗ് ചെയ്യുന്നവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ജസ്റ്റ് അത് കട്ട് ചെയ്ത് ചോപ്പറിലിട്ടിട്ട് അത് അരിഞ്ഞെടുക്കാം. വെറുതെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതൊന്ന് കൈവച്ചിട്ട് തന്നെ നമുക്ക് ആ നൂലെല്ലാം റിമൂവ് ചെയ്യാം. വളരെ ഈസി ആയിട്ടുള്ള, ഒട്ടും സമയമെടുക്കാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കാം എന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ നമ്മളിതാ ഈ ഒരു കളറിലായിട്ട് കളറിലേക്കാവുമ്പോൾ നമ്മളിതിനെ കോരിയെടുക്കാം. ഈ വാഴപ്പൂവിൻ്റെ ഫ്രൈ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഈ പൂവാണെങ്കിലും എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഇത് എനിക്ക് ഉമ്മത് ചെയ്യുമ്പോൾ തോന്നിയിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ തന്നെയാണിത് കേട്ടോ. അങ്ങനെ ഒറ്റ വാഴക്കൂമ്പ് വാങ്ങിയാൽ നമുക്ക്, അല്ലെങ്കിൽ ഒറ്റ വാഴക്കൂമ്പ് പൊട്ടിച്ചെടുത്താൽ നമുക്കിതുപോലെ രണ്ട് പ്ലേറ്റിലേക്കുള്ള റെസിപ്പീസ് ആക്കിയെടുക്കാം. അതിൽ നിന്ന് നമുക്ക് വേസ്റ്റ് പോകുന്നത് ആകെ ആ ഒരു പോള ഔട്ടറിലുള്ള ആ ഒരു കവറിങ് മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ടും വെച്ചിട്ട് നമുക്കിങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള രണ്ട് റെസിപ്പീസ് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.